2009-2010 സാമ്പത്തിക വർഷത്തിൽ 2.25 കോടി രൂപ ചെലവഴിച്ചാണ് കേരളം കോട്ടൂർ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 3 വർഷത്തിനിടെ പാലം നിർമ്മാണം ഭാഗികമായി മാത്രം പൂർത്തിയാക്കാനായി. കേരളത്തിന്റെ ഭാഗത്ത് അപ്രോച്ച് റോഡ് നിർമ്മിച്ചെങ്കിലും പുഴയ്ക്കക്കരെയുള്ള തമിഴ്നാടിന്റെ അധീനതയിലുള്ള ഭാഗത്ത് യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കാനായില്ല. തമിഴ്നാടിന്റെ ഭാഗം വരുന്നിടത്ത് റോഡ് മണ്ണിട്ട് പൊക്കിയ ശേഷം അപ്രോച്ച് റോഡ് നിർമ്മിച്ചാൽ മാത്രമേ പാലം നിർമ്മാണം പൂർത്തിയാക്കാനാവൂ. എന്നാൽ തമിഴ്നാട് തുടരുന്ന നിസ്സംഗതയാണ് തിരിച്ചടിയാവുന്നത്. കേരളം 2.25 കോടി രൂപയോളം മുടക്കി അതിന്റെ പണി അവരുടെ ഭാഗത്തുനിന്ന് 90% പൂർത്തീകരിച്ചിട്ടും തമിഴ്നാടിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പിന്തുണയും ആ ഒരു പാലം പൂർത്തീകരിക്കുന്നതെന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിർത്തിയിൽ പാലം നിർമ്മിക്കുമ്പോൾ തങ്ങളോട് ആലോചിച്ചില്ലെന്നാണ് തമിഴ്നാട് അധികൃതരുടെ വാദം. പാലം നിർമ്മാണം തുടക്കം മുതൽ തന്നെ മന്ദഗതിയിലായിരുന്നു. അന്തർ സംസ്ഥാന പാതയായ എരുമാട് വടുവഞ്ചാൽ റോഡിനെ ബന്ധിപ്പിക്കുന്ന പാലം യാഥാർത്ഥ്യമായാൽ ഇരു സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾക്ക് യാത്രയും ചരക്കുഗതാഗതവും സുഗമമാകും. തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുമായി ബന്ധപ്പെട്ട് ഇതു സംബന്ധിച്ചുള്ള അനിശ്ചിതത്വം നീക്കാനുള്ള ശ്രമത്തിലാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ. തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിന്റെ നിർമ്മാണം 3 വർഷം മുമ്പ് ആരംഭിച്ചെങ്കിലും ഇതുവരെ പൂർത്തിയാക്കാനായിട്ടില്ല. തമിഴ്നാടിന്റെ സഹകരണം കൂടി ഉറപ്പുവരുത്തിയാൽ മാത്രമേ ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാവൂ എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. തമിഴ്നാട് അതിർത്തിയിലെ കോട്ടൂരിൽ നിന്ന് എസ് വിനേഷ് കുമാർ, ഇന്ത്യ വിഷൻ.